അൺബോക്സിംഗ് ആണ്. മീഷോ എന്നൊരു കിഡിലംബാഗാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ. ഇതൊക്കെ നമ്മൾ ആവശ്യത്തിന് ചെന്നാൽ കിട്ടാത്ത കളറാണ്. എന്ന് വെച്ചാൽ ലാവണ്ടർ, പിന്നെ ലാവണ്ടറൊക്കെ പിന്നെയും കിട്ടും. ഡാർക്ക് വയലറ്റ് ഒന്നും നമ്മൾ ആവശ്യത്തിനായിട്ട് പോയി നോക്കിയാൽ കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മളെ കണ്ണ് മുന്നേയൊക്കെ കാണുന്ന കളറുമാണ്. അപ്പം എനിക്ക് നല്ല പനിയുണ്ട്, ജലദോഷമുണ്ട്. അത് മൂക്ക് വലിച്ചാണ് അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ചെയ്യുന്നത്. എനിക്കിത് കണ്ടോളാൻ അത്യാവശ്യം, അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ അൺബോക്സിങ് ചെയ്യണത്. ഇത് വന്നപ്പോഴും ഞാൻ വിചാരിച്ചത് ഫേക്ക് ആയിരിക്കുമെന്നാണ്. പക്ഷേ നല്ല പ്രോഡക്റ്റ് തന്നെ കിട്ടി. എന്നെ പറ്റിക്കുമെന്നാണ് വിചാരിച്ചത് മീഷോ. പക്ഷേ അടിപൊളി പ്രോഡക്റ്റ്, എനിക്ക് ഒരു രക്ഷയില്ല. ഒരു 300 സംതിങ്ങിനാണ്. അടിപൊളി പ്രോഡക്റ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതിൻ്റെ ലോക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ഇത് വരുന്നത്. ഇങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു വള്ളിയുണ്ട്, തൂക്കാനായിട്ടൊരു വള്ളിയുണ്ട്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. മൂക്ക് വലിക്കുന്നതിന് ഒരു കുറവില്ല കേട്ടാ. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഇതും കാണണമല്ലോ. അത്രയ്ക്ക് വയ്യാണ്ടാണ് നിൽക്കണത്, എന്നാലും കയ്യിരിപ്പിനൊരു കുറവുമില്ല. ഇതാണ് കേട്ടോ ബാഗ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്നാൽ പിന്നെ ഓക്കെ, പിക്ക് ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ.